ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കുന്നത് നമുക്ക് ലോ കോസ്റ്റായിട്ട് നമ്മളെ ലവ് ബേർഡ്സ് അതിൻ്റെ കൂട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇവിടെ കാണുന്ന പോലെ തന്നെ രണ്ട് സൈഡിലേക്കുള്ള രണ്ട് പീസ് നമ്മൾ ഓൾറെഡി ഇവിടെ കട്ട് ചെയ്തിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിവിടെ ചെയ്യുന്നത് അതിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് രണ്ട് പട്ടികൾ അടിക്കുകയും അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് രണ്ടെണ്ണം അടിക്കുകയും ചെയ്യും. നമ്മൾ എത്രത്തോളം സപ്പോർട്ട് കൊടുക്കുന്നോ അത്രത്തോളം അതിന് കൂടിന് നല്ല സ്ട്രെങ്ത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ 4 മിനിമം, അതിൽ കൂടുതൽ എല്ലാ സൈഡിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. സെൻറ്ററിൽ കൊടുക്കണ്ട, നമ്മൾ എൻഡിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആ എൻഡിൻ്റെ തന്നെ രണ്ട് കോർണറിൽ വരുന്ന ആ വശങ്ങളിൽ മുട്ടിച്ച് വെച്ചതിന് ശേഷം ഈ കാണുന്ന പോലെ താഴത്തെ ആ ഒരു പോർഷനിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, രണ്ടെണ്ണം കോർണർ രീതിയിൽ എൽ ഷേപ്പിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മളിപ്പോൾ ഡോറ് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സപ്പോർട്ട് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു പട്ടിക നമ്മൾ കൊടുക്കുകയാണ്. ആ പട്ടിക കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലും താഴത്തും ഞാനിവിടെ ഡ്രില്ലിംഗ് മെഷീൻ ബിറ്റ് യൂസ് ചെയ്തിട്ട് സ്ക്രൂ ചെയ്യുകയാണ്. അപ്പോൾ ഇത് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നല്ല തന്നെയാണ്. ഏകദേശം ഒരു 600 രൂപ റേഞ്ചിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതുണ്ടെങ്കിൽ ബെസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ കടത്തി വച്ചിരിക്കുകയാണ് ഈ ഒരു രീതിയിൽ. ഇതിപ്പോൾ കൂടിൻ്റെ കടത്തി വെച്ച കൂടിൻ്റെ ഫ്രണ്ട്, മുകളിൽ കാണുന്ന വശമാണ് കൂടിൻ്റെ ഫ്രണ്ട്. ഇവിടെ ഈ ഒരു രീതിയിൽ ഉള്ളിലോട്ടാക്കിയിട്ട് ഇവിടെ ഒരു മരത്തിൻ്റെ പീസ് കൊടുത്തിട്ടുണ്ട് താഴെ വരെ. അപ്പോൾ ഇത് രണ്ടും മുകളിലും താഴെ സ്ക്രൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷനിലാണ് നമ്മൾ ഡോറ് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഡോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അതാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു രീതിയിൽ ഇവിടെ ഫിക്സ് ചെയ്യും. അതിനുശേഷം നമ്മൾ ഡോറ്, ഈ പ്ലൈവുഡിൻ്റെ പീസാണ് നമ്മൾ ഡോറായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഈ ഒരു ലൊക്കേഷനിൽ വരും. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ വിജാഗിരി കൊടുക്കും. അതുപോലെ തന്നെ ഇവിടെ ലോക്കിംഗ് സിസ്റ്റം ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യും. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് 3 പീസ് ഇവിടെ ജോയിൻ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ ജോയിൻ്റ് ചെയ്തു. 3 പീസാണ് ജോയിൻ്റ് ചെയ്തത്. അതുപോലെ തന്നെ ഇവിടെ ക്രോസിൽ സപ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ട് അവിടെ ഒരു പീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അടിവശത്തും ഓപ്പോസിറ്റ് സൈഡിൽ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒറ്റൊരു സപ്പോർട്ടാണ് മെയിനായിട്ടുള്ള ലെങ്തി ആയിട്ടുള്ളൊരു സപ്പോർട്ടാണ്. അത് ആവശ്യമുണ്ടെങ്കിൽ മരം ഉണ്ടെങ്കിൽ നമുക്ക് മുകളിലൊക്കെ കൊടുക്കാം. സപ്പോർട്ട് മരം കൂടുന്നതിന് കണക്കായിട്ട് അതിൻ്റെ സപ്പോർട്ട് കൂടും. അതുപോലെ തന്നെ ഇവിടെ ഇപ്പം അടിവശത്തും മുകൾ വശത്തായിട്ട് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ ജോയിൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലൈ ആണ് യൂസ് ചെയ്തത്. പ്ലൈ പിന്നെ ചെറിയ ടൈപ്പ് മുള്ളാണി വെച്ചിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ വശങ്ങളിലും സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ചെയ്തത്. ഈ ഒരു ലൊക്കേഷനിലും ഇതുപോലെ തന്നെ ചെറിയ പ്ലൈ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള ജോയിൻസിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് കാണാം. ഇവിടെയൊക്കെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് നമ്മളെ ബിറ്റ് ഉപയോഗിച്ചിട്ട് ഡ്രില്ലിംഗ് മെഷീൻ സ്ക്രൂ ചെയ്യുന്ന മെഷീൻ ഉപയോഗിച്ചിട്ട് നമ്മളിവിടെ സ്ക്രൂ ചെയ്തിട്ടാണുള്ളത്. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഫുൾ വ്യൂ, ഇതാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് ഇവിടെ ഈ ഒരു ലൊക്കേഷനിൽ ഡോറ് കൊടുക്കാനുള്ള ഒരു സെറ്റപ്പ് നമ്മൾ ഈ വശത്താണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഏരിയയിലും മരം നമുക്ക് കൂടുതലുണ്ടെങ്കിലും മരം ഉപയോഗിക്കാം. നല്ല ഷോവും അതുപോലെ തന്നെ ലവ് ബേർഡ്സിന് എല്ലാ ഏരിയയും കവറാവുന്നതിന് വേണ്ടി, ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അധിക വശവും, അതായത് ഇപ്പോൾ അടിഭാഗം ഫുള്ള് നെറ്റാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കാഷ്ടം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടിവശത്തോടെ പോവും. അതുപോലെ തന്നെ ടോപ്പിൽ ഇവിടെ വരുന്നത്, മുകൾ വശത്ത് വരുന്നത് നെറ്റ്. അതുപോലെ തന്നെ ഈ ഒരു പീസിൽ നെറ്റ് കൊടുക്കും. അതുപോലെ തന്നെ ടോപ്പിൽ, അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിൽ ഇതുപോലെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡോറ് ഈ ഒരു വശത്താണ് വരിക. ഡോർ ഈ രീതിയിൽ തുറക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ വിജാഗിരി കൊടുക്കും. അതുപോലെ തന്നെ ഇവിടെ ഇപ്പുറത്ത് ലോക്കിംഗ് സിസ്റ്റം കൊടുക്കും.
അതുപോലെ തന്നെ നമ്മൾ നെറ്റ് കട്ട് ചെയ്യാൻ പോവാണ്. ഉള്ളിൽ ഈ ഒരു കളറിലുള്ള ഒരു നെറ്റ്, പുറത്ത് പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ ഉള്ളിൽ ഇരുമ്പിൻ്റെ നെറ്റുമാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഒരു ചീപ്പ് ആൻഡ് ബെസ്റ്റ് ഒരു സാധനം തന്നെയാണ്. ഇതിലും ക്വാളിറ്റി ഉള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നിങ്ങളുടെ എത്രയാണ് റേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മീൻ മുറിക്കുന്ന കത്രികയൊക്കെ ഉണ്ട്, അത് യൂസ് ചെയ്യാം. കുറച്ച് ഹാർഡായിട്ട് കട്ട് ചെയ്യാം. അല്ലെങ്കിൽ കട്ടിങ്ങിനുള്ള എക്യുപ്മെൻ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കൃത്യമായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. അതിന് ശേഷം എല്ലാ ഏരിയയും നമ്മൾ സ്ക്രൂ വെച്ചിട്ട്, വാഷർ വെച്ചിട്ടാണ് സ്ക്രൂ ചെയ്യേണ്ടത്. ബാക്കിയുള്ള വശം കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് വാഷർ വെക്കുക. അതിൻ്റെ ഉള്ള ഗ്യാപ്പ് വരുന്ന വശം നമുക്ക് ആണി വെച്ചിട്ട് ബെൻഡാക്കി ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ നമ്മൾ ഡോറ് കൊടുക്കുകയാണ്. ഡോറ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഏരിയയിൽ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ആ കട്ട് ചെയ്ത പീസ് നമുക്ക് വേറെ എന്തെങ്കിലും ആവശ്യത്തിന് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ അതിൻ്റെ മുകൾ വശത്തായിട്ട് നമ്മൾ പ്ലൈവുഡിൻ്റെ ഒരു പീസ് സപ്പോർട്ടീവിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഇടത്ത് വശത്തായിട്ട് നമുക്ക് നമ്മുടെ ലോക്ക് സിസ്റ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ അത് നെറ്റിൻ്റെ മുകളിൽ അടിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ സപ്പോർട്ടീവായിട്ട് നമ്മൾ ഒരു കവറിങ് കൊടുത്തിട്ടുണ്ട്. ശേഷം എല്ലാ ഏരിയയും നമ്മൾ നെറ്റ് വെച്ചിട്ട് കവർ ചെയ്യുക. പിന്നെ മരം ഉണ്ടെങ്കിൽ വ്യൂ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നെറ്റ് തന്നെ യൂസ് ചെയ്യണം. എല്ലാ വശങ്ങളിലും നെറ്റ് യൂസ് ചെയ്യാം. അതെല്ലാം മരം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ടോപ്പൊക്കെ മരം ആക്കുന്ന ബെസ്റ്റ് തന്നെയാണ്. മരം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഒരു വശം നമ്മൾ ഒഴിവാക്കി വിടുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള പക്ഷിക്ക് ഇരിക്കാനുള്ള ചെറിയ സ്റ്റേ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂട് നമ്മൾ മൺചട്ടി ടൈപ്പ് ചെറിയ മുട്ടയിടാനും ഇരിക്കാനൊക്കെയുള്ള ആ ഒരു കൂട് സെറ്റാക്കി വെക്കുക. അപ്പോൾ ആ കൂട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റേ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ചിലപ്പം നെറ്റിന് കറക്റ്റ് ഫിറ്റായി കഴിഞ്ഞാൽ ചിലപ്പം തുരുമ്പിച്ചിട്ടൊക്കെ വീഴാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മളിവിടെ പ്ലൈവുഡിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. പ്ലൈവുഡിൻ്റെ തിക്നെസ് കുറവായതുകൊണ്ട് ഇവിടെ വേറൊരു പീസ് വെച്ചിട്ട് അതിന് തിക്നെസ് കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്. ചെറിയൊരു 2-3 ഇഞ്ചിൻ്റെ വിജാഗിരി 2 വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് സ്ക്രൂ ചെയ്യുക. അപ്പോൾ ഈ പ്ലൈവുഡിൽ നമുക്ക് ചെയ്യുമ്പോൾ തിക്നെസ് കുറവായതുകൊണ്ടാണ് ഇപ്പം ബാക്കിൽ സപ്പോർട്ടീവിനായിട്ട് തിക്ക് കൂടാൻ വേണ്ടിയിട്ട്, ഉറപ്പിന് വേണ്ടിയിട്ട് നമ്മളൊരു പീസ് കൊടുത്തത്. അത് ഡയറക്റ്റ് നമ്മൾ ഇതിൻ്റെ ഫ്രെയിമിലോട്ട് ഫിക്സ് ചെയ്യുകയാണ്. വേറെ ഇപ്പം മെയിനായിട്ട് നമ്മൾ വേറെ ചെയ്ത കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ തീർക്കുക. അതിന് ശേഷം മാത്രം ഏറ്റവും ടോപ്പ് വശം കവർ ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള ഈ സാധനങ്ങളൊക്കെ വെക്കേണ്ട ഒരു ടൈം ആകുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവസാനമായിട്ട് നമ്മളിവിടെ ഇതിൻ്റെ ലോക്കിംഗ് സിസ്റ്റം സാധാ ടൈപ്പ് ലോക്കിംഗ് സിസ്റ്റമാണ്. നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മൾ ലോ കോസ്റ്റ് ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു പ്രോസസ്സാണ്. നമ്മളെ ഡോറൊക്കെ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെക്കാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ നമ്മൾ റെഡിമെയ്ഡ് പില്ലേഴ്സ് നമുക്ക് ചെയ്യാം. മുള കാര്യങ്ങൾ ലോ കോസ്റ്റായിട്ട് എല്ലാ കല്ല് വെച്ചിട്ട് ചെയ്യാം. അതിൻ്റെ മുകളിൽ വെക്കാം. അപ്പോൾ മുകളിൽ നമുക്ക് കവറിങ് ചെയ്യാം. മഴക്കാലമൊക്കെ വരുമ്പം കവറിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ കവറായിട്ടുള്ള ഒരു ലൊക്കേഷനിൽ വെച്ചാലും മതി. ഇപ്പോൾ ടെമ്പററിക്ക് ഞാനിവിടെ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അടിവശത്ത് പിന്നെ നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ പൈപ്പ് വെച്ചിട്ട് PVC പൈപ്പ് വെച്ചിട്ട് അല്ലെങ്കിൽ മരം ഉണ്ടെങ്കിലും മരവും ചെയ്യാം. ഹോളിട്ടിട്ട് നമ്മൾ കെട്ടുകമ്പി വെച്ചിട്ട് ടൈറ്റ് ആയിട്ടാണുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം ചെയ്യുക. അതിൻ്റെ ഉള്ളിൽ മരക്കൊമ്പും കാര്യങ്ങളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുകളിൽ വശം ക്ലോസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുക. അതിന് ശേഷം മുകളിൽ വശം നമ്മൾ ക്ലോസ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് ഫുഡ് കൊടുക്കാനുള്ള വാട്ടറും ഇതൊക്കെ കൊടുക്കാനുള്ള ടെമ്പററി അവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് സൈഡിലോ ഹാങ് ചെയ്യുന്ന ടൈപ്പൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ ഈ സ്റ്റാൻഡ് ഞാൻ സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചതാണ്. ഏകദേശം 800 രൂപയുടെ ഉള്ളിലാണ് ഈ സ്റ്റാൻഡിൻ്റെ റേറ്റ് വരുന്നത്. അത് പഴയ ആക്രി കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫ്രെയിം മരക്ക വാങ്ങിച്ചത് അതായത് നമ്മൾ റെഡിമെയ്ഡ് ഗ്ലാസും കാര്യങ്ങളൊക്കെ വരുന്നത് ഗ്ലാസ് കടയിലൊക്കെ ഇങ്ങനെയുള്ള പഴയ പീസൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടാകും. അവരോട് സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പം ചെറിയ പൈസ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ തരുന്നതാണ്. കുറച്ച് അത്യാവശ്യം ഉറപ്പുള്ളൊരു സാധനം തന്നെയാണ്. ഫുൾ കവറായിട്ട് നമുക്ക് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇത് കാലം ഇത് നീണ്ടു നിൽക്കും. അതുപോലെ തന്നെ കവറിങ് മെയിനായിട്ട് മുകളിൽ ടോപ്പിലായിട്ട് നമുക്ക് ഒന്ന് കവറിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ്, സജഷൻസ് എല്ലാ കാര്യങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ താങ്ക് യു സോ മച്ച്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.